യൂട്യൂബിന് വിട. സൂര്യയിലെ എല്ലാ പരമ്പരകളും സംരക്ഷണത്തിന് ശേഷം തികച്ചും സൗജന്യമായി സൺ നെക്സ്റ്റ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കണ്ടാസ്വദിക്കാം നിങ്ങളുടെ പ്രിയ പരമ്പരകൾ. എന്നിലുള്ളൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം ഇന്നും കാത്തു സൂക്ഷിക്കാൻ എനിക്ക് ധൈര്യം തരണേ അച്ഛ. പെങ്ങളെ ടൈം ഇറങ്ങാം. ഞാൻ പോയിട്ട് വരാം. ധൈര്യമായിട്ട് പോയിട്ട് വാ മോളെ. നിന്റെ അച്ഛൻ നിന്റെ ഒപ്പം തന്നെയുണ്ട്. എന്റെ പ്രാർത്ഥന എപ്പോഴും നിന്റെ കൂടെ തന്നെ ഇല്ലേ. നീ കരയാതെ പോയിട്ട് വാ. വാ മോളെ, സങ്കടം പറഞ്ഞു തന്ന സമയം കളയണ്ട, കരഞ്ഞതൊക്കെ മതി. വാ ഇറങ്ങ്. ആവശ്യമില്ലാത്തൊന്നും ആലോചിക്കണ്ട, വെറുതെ ടെൻഷൻ ആവരുത്. നോക്ക്, നന്നായി പരീക്ഷ എഴുതണം. അറിയാലോ മോളെ, ഇത്രയും കാലം നീ കഷ്ടപ്പെട്ടത് മുഴുവൻ ഈ പരീക്ഷയ്ക്ക് വേണ്ടിയാ. അവിടെ ചെന്ന് കരഞ്ഞിരുന്നു കളയരുത്. ജീവിച്ചിരിക്കുന്നവരുടെ അനുഗ്രഹത്തെക്കാൾ വലുത് ആത്മാക്കളുടെ അനുഗ്രഹം. നിന്റെ കൂടെ നിന്റെ അച്ഛനും ആ മരിച്ചു കിടക്കുന്ന മനുഷ്യനുണ്ടാവും. അവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയുണ്ടാവും. നീ ജയിച്ചു വരും മോളെ. പോയിട്ട് വാ. മോള് സമാധാനമായി പോയി പരീക്ഷ എഴുതി, എല്ലാം നന്നായി വരും. മര്യാദക്ക് ഞാൻ നിന്നോട് പറഞ്ഞതാ, ഇറങ്ങിപ്പോയിക്കോണ ഇവിടുന്ന്, ഇറങ്ങിപ്പോകാൻ. എല്ലാരോടും ആയിട്ട് ഞാൻ പറയാ, എന്റെ ഭർത്താവിന് അന്ത്യകർമ്മങ്ങൾ ആര് നടത്തണം, എപ്പ നടത്തണം, എങ്ങനെ നടത്തണമെന്നൊക്കെ
തീരുമാനിക്കുന്ന ദിവനല്ല. കാർത്തി, എന്തിനാ കാർത്തി ഇങ്ങനെ വീണ്ടും വീണ്ടും ഓരോന്ന് ആലോചിച്ച് കരയുന്നത്? ഒന്നും ആലോചിക്കേണ്ട, നീ സമാധാനമായിട്ടിരിക്കും. ഞാൻ ചായ എടുത്തു തരാം. ഇപ്പൊ വേണ്ട. നീ എഴുന്നേറ്റ് വന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആവ്. കുറച്ച് കഴിയട്ടെ മീക. കരച്ചിൽ നിർത്തിയിട്ടില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത്? കാർത്തിക്, നിന്റെ സിറ്റുവേഷൻ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. കഴിഞ്ഞതൊന്നും അത്ര പെട്ടെന്ന് മറന്നു കളയാനും റിലാക്സ്ഡ് ആകാനും പറ്റിയ കാര്യങ്ങളല്ല. മരിച്ചത് അച്ഛനാ, അവിടെ നന്ദി തിരികെ പോന്നത്. സാഹചര്യം എന്തു തന്നെയും ആവാം, അപ്പോഴത്തെ സിറ്റുവേഷനിൽ നിനക്കവിടെ നിൽക്കാൻ ബുദ്ധിമുട്ട് തോന്നിയും കാണും. പക്ഷേ അവിടെ കിടക്കുന്നത് സ്വന്തം അച്ഛന്റെ മൃതദേഹം. കർമ്മങ്ങൾ ചെയ്യേണ്ട ആളാ കാർത്തിക്. തിരിച്ചു പോന്നത് അനുചിതമായി പോയെന്നേ ഞാൻ പറയൂ. അമ്മ എന്താ ഈ പറയുന്നേ? കൊള്ളി വെക്കാൻ പോലും നീ ഈ വീട്ടിൽ ഉണ്ടാവരുതെന്ന് പറഞ്ഞ് പിടിച്ചു തള്ളി ഇറക്കി വിടുമ്പോ പിന്നെ കാർത്തി എന്തായിരുന്നു ചെയ്യേണ്ടത്? നോക്ക് മോളെ, അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ? എന്ത് മാനസികാവസ്ഥ? അവരുടെ ഇഷ്ടത്തിനൊത്ത് ജീവിച്ചില്ല, അത് മാത്രമല്ല ഇവൻ ചെയ്ത തെറ്റ്. അതിന് ശിക്ഷിക്കണം, അത് മാത്രമേ അവരുടെ മനസ്സിലുള്ളൂ. കാർത്തിയെ എങ്ങനെയൊക്കെ വേദനിപ്പിക്കാൻ പറ്റോ ആ തരത്തിലെല്ലാം വേദനിപ്പിക്കുക അവര്. ഞാൻ പറയുന്ന അർത്ഥത്തിലല്ല നീ മനസ്സിലാക്കുന്നത്. ഞാൻ അവരുടെ പക്ഷം പിടിച്ച് സംസാരിച്ചതല്ല. പ്ലീസ് അമ്മ, ഒന്നാമത് ആകെ വിഷമത്തിലിരിക്കുക അവൻ. അതിന്റെ കൂടെ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് സങ്കടം കൂട്ടില്ലേ?